ഹായ് ഹലോ അസ്സാം വലൈക്കും എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന 4 വെറൈറ്റി സ്നാക്കാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫില്ലിംഗ് ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഫില്ലിങ്ങോടെയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 5 മുട്ട എടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്നാക്കിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ബ്രെഡ് ഫ്രൈ ഉണ്ടാക്കുന്നത് പോലെ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്, പക്ഷേ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. സവാള, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്നാക്കിൽ നമ്മൾ ഒരു ഫില്ലിങ്ങും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രമാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഇതിൽ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്, പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നന്നായി അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഈ ഒരു പീസും നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ 4 വശവും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഈ ഒരു 3 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എത്ര ബ്രെഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇത് ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് 3 ബ്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ബ്രെഡ് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 3 പീസാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 പീസ് നമുക്ക് എടുക്കാം. ഇനി ഇതിൽ നിന്ന് ഒരു ബ്രെഡ് നമുക്ക് എടുക്കാം. ഇനി ഈ ഒരു ബ്രെഡ് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററിൽ ഇതുപോലെ ഡിപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ബ്രെഡിലേക്ക് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് വെക്കാം. എന്നിട്ട് അതുകൊണ്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഡയറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഒരു കത്തി കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന ബ്രെഡ് സൈഡൊക്കെ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ബ്രെഡ് പൊടിയായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അത് നന്നായി പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് പൊടിയും റെഡി ആയിട്ടുണ്ട്, എഗ്ഗ് കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് നമ്മുടെ ബ്രെഡിൽ നിന്ന് ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കൊരു സാൻഡ്വിച്ചൊക്കെ പോലെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡ് മുട്ടയുടെ കൂട്ടിലേക്ക് ഡിപ്പ് ചെയ്യാം. അപ്പോൾ നന്നായി മുക്കി എല്ലാ ഭാഗത്തും നമ്മുടെ ഈ മുട്ട കൂട്ടാക്കിയ ശേഷം ഈ ഒരു ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 4 വശവും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതുപോലെ എല്ലാ പീസും ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പിടിക്കുന്ന സമയത്ത് ബ്രെഡൊക്കെ ഒരുപോലെ ഷേപ്പായിരിക്കണം. ഒരേ ഷേപ്പാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ടേസ്റ്റിന് വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റാണ്. നമ്മളിതിൻ്റെ സെൻറ്ററിലുള്ള ബ്രെഡ് ഡിപ്പ് ചെയ്യുന്നത് എന്തിനു വെച്ചാൽ നമ്മളിത് ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ നടുവിൽ ഒന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒന്ന് ഇളകിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് ഡിപ്പ് ചെയ്യുന്നത്. ഇല്ലാതെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഡിപ്പ് ചെയ്ത് നമുക്ക് ഇനി ഇതെല്ലാം റെഡിയാക്കിയ ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ 4 വശവും നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാവുന്നവരെ ഫ്രൈ ചെയ്യാക്കാം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്നില്ല ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ സാധാരണ ബ്രെഡ് ഫ്രൈ ഒക്കെ ആക്കുന്ന ആ ഒരു കൂട്ട് തന്നെയാണ്. അപ്പോൾ അത് നല്ലോണം അടിച്ച ശേഷം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് ഫ്രൈ നമുക്ക് വേറൊരു രീതിയിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്നും ഫില്ലിങ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചീസ് നന്നായി ഇതുപോലെ, അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ 2 വശവും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ നടുവിലുള്ള പീസ് ഡിപ്പ് ചെയ്യുന്നതിന് പകരമായിട്ടാണ് ഞാനിവിടെ ചീസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, ബ്രെഡിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെയും ചെയ്തെടുക്കാം. കുട്ടികൾക്ക് നടുവിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ മുകളിലുള്ള പീസും കൂടെ ഇതുപോലെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചത് മൊസറല്ല ചീസാണ്. അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ട്
നമ്മൾക്ക് ഒന്ന് നന്നായി പ്രസ് ചെയ്ത ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചീസൊന്നും പുറത്തേക്ക് പോവാതെ നന്നായി അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായി പ്രസ് ചെയ്ത ശേഷം നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇതിട്ട് നന്നായി പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീസ് ബൈറ്റ് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് ഉള്ളിൽ കാണിച്ചു തരാം. ഇതാ ഒരു ഫില്ലിങ്ങും ഇല്ലാതെ തന്നെ നമുക്കൊരു നല്ലൊരു കളറ് മാത്രമാണ് ഇതിലുള്ളത്. അത് നമ്മുടെ സെൻറ്ററിലുള്ള ആ ഒരു പീസ് നമ്മൾ ഡിപ്പ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ കളറ്. അപ്പോൾ നമ്മളത് ചീസാണിത്. അപ്പോൾ ചീസ് ഒന്ന് പൊട്ടിച്ചപ്പോൾ നല്ലൊരു ചീസ് ഒരു ഫ്ലേവർ തന്നെ ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ബ്രെഡ് മാത്രം മതി നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റമദാനിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇനി ബ്രെഡ് കൊണ്ട് ഞാനൊരു ഫ്രൂട്ട് സാൻഡ്വിച്ചാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. നമ്മൾ സാധാരണയുള്ള സാൻഡ്വിച്ച് കഴിക്കാറുണ്ട്, പക്ഷേ ഫ്രൂട്ട്സ് കൊണ്ടുള്ള ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് 3 ഈത്തപ്പഴമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെറുതായി കട്ട് ചെയ്യാം. അപ്പോൾ നല്ല കുഞ്ഞുകുഞ്ഞായി അരിയാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റുള്ള ഈത്തപ്പഴമല്ല, കുറച്ചൊരു ഹാർഡുള്ള പോലത്തെ ഈത്തപ്പഴമാണ്. അപ്പോൾ അതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയാണ് ആവശ്യം. അപ്പോൾ ഈ മാങ്ങേൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കൾക്കെല്ലാം സാൻഡ്വിച്ച് കഴിക്കാത്ത ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ച് തന്നെയാണ്. അപ്പോൾ ഈ മാങ്ങ ഇതുപോലുള്ള ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്, കുറച്ച് നീളത്തിലുള്ള തന്നെ. ഇനി ഞാനൊരു ആപ്പിളും കൂടി എടുത്തിട്ടുണ്ട്. ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ചിലേക്ക് പറ്റുന്ന പോലത്തെ ഒരു ഫ്രൂട്ട്സ് എടുക്കണം. ഒരുപാട് പുളിയുള്ളത് എടുത്താലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കീവിയൊക്കെ ഓക്കെ ആവും, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഞാനിവിടെ 2 ടൈപ്പുള്ള സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്, 2 ടേസ്റ്റുള്ള സാൻഡ്വിച്ച്. അപ്പോൾ ഇനി നമുക്ക് പഴമാണ് ആവശ്യം. പഴം ഇതുപോലെ കട്ട് ചെയ്യാം. നേന്ത്രപ്പഴമല്ല, ഇത് നമ്മൾ ഫിലിപ്പീനി പഴം എന്നൊക്കെ പറയുന്ന ആ ഒരു പഴമാണ്. അപ്പോൾ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് മെയിനായിട്ട് ആവശ്യം ക്രീമാണിത്. ഇതൊരു ഫ്രഷ് ക്രീമാണ്, നല്ല തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീം. അപ്പോൾ ഇതൊരു 1/4 കപ്പ് ഉണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ടേസ്റ്റാണ്. ഇതിന് സോൾട്ടില്ല, സ്വീറ്റില്ല, ഒന്നുമില്ലാത്തൊരു നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്രീമിന് പകരമായിട്ട്, ഫ്രഷ് ക്രീമിന് പകരമായിട്ട് നിങ്ങൾക്ക് ചീസ് ഉപയോഗിക്കാം. എന്നിട്ടും ഇതുപോലെ മിക്സാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റ് തന്നെ ആയിക്കോട്ടെ ചീസിടും. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാം. ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. അപ്പോൾ 2 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡൊന്നും ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി നമ്മുടെ ക്രീം ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യാം. കുറച്ച് കനത്തിൽ തന്നെയാണ് ഇത് സ്പ്രെഡ് ചെയ്യേണ്ടത്. നല്ലോണം ലൈറ്റാക്കിയിട്ടല്ല, നല്ലൊരു കനത്തിൽ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു രുചി നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് വെക്കുകയാണ്. അപ്പോൾ ആപ്പിള്, മാങ്ങ, പഴം, ഈ 3 ഫ്രൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ഓരോ ലെയറായിട്ട് വേണം വെക്കാൻ. ഫ്രൂട്ട്സൊക്കെ വെച്ച ശേഷം നമുക്ക് വേറൊരു പീസ് ബ്രെഡിലും ഇതുപോലെ ക്രീം നന്നായി സ്പ്രെഡ് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് സാൻഡ്വിച്ച് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു രീതിയിലും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നല്ല ബീറ്റ് ചെയ്ത വിപ്പിംഗ് ക്രീമിലോട്ട് ഞാൻ കുറച്ച് ന്യൂട്ടെല്ല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ കുറച്ചൊരു സ്വീറ്റായിട്ടുള്ളത് തന്നെയാണ്. മറ്റേത് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സ്വീറ്റ് മാത്രമേ വരുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ മറ്റേ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളത് മറ്റേ സാൻഡ്വിച്ച് തന്നെയാണ്, നമ്മുടെ ക്രീമായിട്ടുള്ള സാൻഡ്വിച്ച്. അപ്പോൾ വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു രുചി വരുമ്പോൾ നമുക്ക് കേക്കെല്ലാം കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വിപ്പിംഗ് ക്രീം ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഇതുപോലെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് തരത്തിലും നമുക്കിത് എടുത്ത് വെക്കാം. അപ്പോൾ ഇതിനെല്ലാം റെഡി ആയതിനു ശേഷം നമ്മൾക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് വേണം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റായി എടുക്കണം. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് റാപ്പിൽ നല്ല ടൈറ്റായിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഫ്രഷ് ക്രീം ഇട്ട് ഈ ഒരു സാൻഡ്വിച്ചും ഇതുപോലെ കവർ ചെയ്യാം. നല്ല ടൈറ്റായി കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിത് ഒരു ലൂസ് പോലെ ആയിട്ടുണ്ടാവും. ഇത് നല്ല ടൈറ്റായിട്ട് നിൽക്കാനും നമ്മുടെ ക്രീമെല്ലാം ഒലിഞ്ഞു പോലെ അല്ലാതെ നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കണം. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാനിത് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സാൻഡ്വിച്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ക്രീമിന് പകരമായിട്ട് ചീസ് ഉപയോഗിക്കാം. ചീസും ഹണിയും ഒക്കെ മിക്സാക്കി ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരാം. നല്ല ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. റംസാൻ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബ്രെഡ് കൊണ്ട് വേറൊരു രീതിയിലുള്ള ഒരു സ്നാക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ക്രീമെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ഈ ഒരു രീതിയിലും കൂടി ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ ഒരു ചീസൊക്കെ വെച്ച ഒരു ഫീലാണ്. പക്ഷെ നമ്മളിതിൽ ചീസൊന്നും വെച്ചിട്ടില്ല. ചീസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചിടുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കാനുള്ളത്. അപ്പോൾ കൂടുതൽ പഞ്ചസാര ഇതിലേക്ക് ചേർക്കേണ്ടതില്ല. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. ഈ പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ മിക്സാക്കി എടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. 1/2 ഗ്ലാസ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് നന്നായി മിക്സാക്കി എടുക്കാം. പഞ്ചസാരയും പാലും മുട്ടയൊക്കെ നന്നായി മിക്സാക്കിയ ശേഷം നമുക്ക് ഒരു പാന് ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ഒന്ന് അലിയുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബ്രെഡ് ഈ ഒരു ബാറ്ററിൽ മുക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ബ്രെഡ് നന്നായി മുക്കിയെടുക്കണം. ഈ മുട്ട എല്ലാ ഭാഗത്തും നന്നായി ആവണം. ആ ഒരു രീതിയിൽ മുക്കി ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ബ്രെഡ് ബട്ടറിൻ്റെ മുകളിലോട്ട് തന്നെ വെക്കണം. എന്നിട്ട് ഇനി അടുത്തൊരു പീസും കൂടി എടുത്ത് ഇതേപോലെ ഈ ഒരു മുട്ടയിലേക്ക് മുക്കി 2 വശത്തും നന്നായി മുക്കി ഇതിൻ്റെ മുകളിലോട്ട് വെക്കാം. അപ്പോൾ ഒരേപോലത്തെ ലെവലായിട്ട് കിട്ടണം. നമ്മൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാതെ കറക്റ്റ് ലെവലായി എടുക്കണം. ഇനി ഒരു ബ്രെഡും കൂടി ഇതുപോലെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ 3 പീസ് ബ്രെഡാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇനി ചെറിയ ഫ്ലെയിം ആക്കിയിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. വലിയ ഫ്ലെയിം ആക്കിയാൽ ഇതിൻ്റെ അടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ ഫ്ലെയിം ആക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഇത് തിരിച്ചിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഡിപ്പ് ചെയ്ത മുട്ട ഇതിൻ്റെ മുകളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിടുന്ന സമയത്ത് നമുക്കിത് ഭയങ്കര ഫ്ലഫി ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ഉടഞ്ഞു പോവാതെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് തിരിച്ചിടാൻ. എന്നിട്ട് നന്നായി തിരിച്ചിട്ട് ഒന്നും കൂടെ ഇതുപോലെ വേവിച്ചെടുക്കണം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഇതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കാം. ചീസിൻ്റെ ആവശ്യമില്ല. അത് ഇതുപോലെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി ഒന്നും കൂടെ വേവിച്ചെടുക്കാം. 2 സെറ്റാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്നും കൂടെ ഉണ്ടാക്കുന്നെങ്കിൽ അതിൽ കരിഞ്ഞു പോയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാനിൽ കരിഞ്ഞു പോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വേണം അടുത്തതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ അതും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 3 ലെയറായി വരുന്ന ഒരു ബ്രെഡ് ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
രണ്ട് സൈഡും വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യുന്ന പ്ലേറ്റിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഞാൻ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അലിയുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഷുഗർ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പഞ്ചസാര മാത്രമാണ്. അപ്പോൾ പഞ്ചസാര നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടണം. നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായി പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നന്നായി മിക്സാക്കി കൊടുക്കാം. എവിടെയും കട്ടയുണ്ടെങ്കിൽ അതൊന്നും കൂടെ അലിഞ്ഞ് കിട്ടാൻ. നന്നായി ഷുഗർ അലിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറും കൂടി ഇട്ട് നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ ബട്ടറെല്ലാം നന്നായി അലിഞ്ഞ് ഷുഗറിൽ പഞ്ചസാരയൊക്കെ ഒന്നിച്ച് മിക്സായ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാലാണ് ചേർക്കാനുള്ളത്. 1 ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാത്രം ലൂസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ പാല് കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കുറച്ച് കട്ടിയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയല്ല, ഇതിലും ലൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പാല് കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബട്ടർ സ്കോച്ച് സോസാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിൽ നിന്ന് ഓരോ സ്പൂൺ എടുത്ത് നമ്മുടെ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ നമ്മൾ ബ്രെഡ് എടുത്തിട്ട് നമ്മുടെ സോസ് പാനിലേക്കും ഡിപ്പ് ചെയ്ത് അങ്ങനെയും മിക്സാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ 2 വശത്തും നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കാം. ആ ഒരു സോസ് ഇതിൻ്റെ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും വെക്കാം. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഓരോ സ്പൂൺ എടുത്ത് നമ്മുടെ ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലെയർ ഫുള്ള് ഒഴിച്ച ശേഷം നമ്മുടെ രണ്ടാമത്തെ ബ്രെഡും ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ആ ഒരു സോസ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ഈ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റും നല്ല ഈസിയുമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇനി ഇത് നമുക്കിത് കട്ട് ചെയ്തിട്ടും കൂടി സെർവ് ചെയ്യാം. ഒരു ചെറിയൊരു ക്യൂബ് പോലെ ആയിട്ട് കട്ട് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്തും കൂടെ വെച്ചാൽ കഴിക്കാനും നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു സാൻഡ്വിച്ചാണ്, വെജിറ്റബിൾ സാൻഡ്വിച്ച്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ അതിന് ചെറിയൊരു മാറ്റത്തോടു കൂടി ഞാൻ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങാണ്, ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയത് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിന് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും ഉണ്ടെങ്കിൽ തന്നെ നല്ലൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇതൊന്ന് നിർബന്ധമാണ്, എന്തായാലും നമുക്കിത് ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്കിതുപോലെ കുറച്ച് ഒരു തിക്കോട് കൂടിയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. നല്ലോണം തിന്നാവാൻ പാടില്ല, കുറച്ചൊരു തടി തന്നെ വേണം. അപ്പോൾ അതുപോലെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണം നിർബന്ധമില്ല, നമ്മുടെ കയ്യിൽ ഏത് എണ്ണ ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാം. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ല ടേസ്റ്റ്. അപ്പോൾ സാൻഡ്വിച്ചിനൊക്കെ എപ്പോഴും ബട്ടർ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊന്ന് നല്ല എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് ഇതുപോലെ കുരുമുളക് പൊടി വിതറി കൊടുക്കാം. അപ്പോൾ ഇത് 2 വശത്തും ഒരുപോലെ നമുക്ക് വിതറി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പൊടി എല്ലായിടത്തും വിതറിയ ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടതാണ്, എന്നാലും നമ്മൾ ഈ ഒരു സമയത്തും കൂടി ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടില്ലെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ടാൽ തന്നെ മതിയാവും. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ പാനിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ തക്കാളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തക്കാളി നല്ല ഇഷ്ടമാണെങ്കിൽ കുറച്ച് തടിയിൽ തന്നെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് തെളുപ്പിലായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുത്ത് വെക്കാം. തക്കാളി എല്ലാം കട്ട് ചെയ്ത ശേഷം നമുക്ക് ഇതേപോലെ തന്നെ സവാളയും കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ സവാള കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ ഒരു വശം ഫ്രൈ ചെയ്തിട്ടുണ്ട്, പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തക്കാളിയും സവാളയും കട്ട് ചെയ്ത പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും
ഉപ്പും ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ വിതറിയ അതേപോലെ തന്നെ ഞാനിതിലും അങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്, രണ്ട് വശത്തും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു പീസ് എടുത്തിട്ട് ഞാനതിലേക്ക് ചട്നിയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്നി ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് കെച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കാമെന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി 2 പീസ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സവാള ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാള ഇതൊക്കെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ വെക്കാം. അപ്പോൾ ഇതിൽ സവാളയിൽ ഉപ്പും കുരുമുളകും ഒക്കെ വന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് മറ്റേ പീസ് ബ്രെഡിലേക്ക് കുറച്ച് മയോനൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. മയനൈസും ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് നമ്മുടെ പാനിലേക്ക് കുറച്ച് ബട്ടറോ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു ബ്രെഡ് നന്നായി ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ബ്രെഡ് സാൻഡ്വിച്ച്. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ചട്നിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കെച്ചപ്പും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ചട്നി ഇടുമ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം ഒരു മസാല ഉണ്ടാക്കണം. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചൊരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ പീസ് ചെറുനാരങ്ങൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചാട്ട് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ചാട്ട് മസാല, പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഇനി നമുക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ പറയുന്ന എല്ലാ മസാലയും ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ചാട്ട് മസാല ഇല്ലെങ്കിൽ ചന മസാല ഇട്ടാലും മതിയാവും. നല്ല ടേസ്റ്റുള്ള ഒരു മസാലയാണ്. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചിക്കനാണ് ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. ബോൺലെസ് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി കട്ട് ചെയ്ത ബോൺലെസ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഈ ഒരു സൈസിലാണ് കട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മസാല ഇനി ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക, നന്നായി മിക്സാക്കി കൊടുക്കാം. ഇത് നമുക്ക് സ്നാക്കിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റും. നമ്മൾ ഇതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മുടെ വയറും നിറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കായിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രഞ്ച് ഫ്രൈ ഇല്ലെങ്കിലും നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസാണുള്ളത് അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈയും കൂടെ ആക്കിയെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ചിക്കന് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റെങ്കിലും മാറ്റി വെക്കണം. ചിക്കനെല്ലാം ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഫ്രൈ ആയിട്ടും കിട്ടും. ചിക്കൻ്റെ 2 സൈഡും വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കൂടുതലൊന്നും പണിയില്ല. ചിക്കൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്കായിട്ട് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. റോ ആയിട്ട് ഉപയോഗിക്കുന്ന പോലത്തെ കുറച്ച് വെജിറ്റബിൾസ്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തത് കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം, പിന്നെ നമ്മുടെ ഫ്രൈ ആക്കി വെച്ച ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ചപ്പാത്തി അല്ല, നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന പോലത്തെ ഒരു ചപ്പാത്തി ഉണ്ടല്ലോ, അതാകുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള റാപ്പൊക്കെ ചെയ്യാൻ അത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കെച്ചപ്പാണ് ഒരു സൈഡ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചപ്പാത്തിൻ്റെ ഒരു സൈഡ് മാത്രം കട്ടാക്കി വെക്കാം. ഇനി ഈ ഒരു സൈഡേക്ക് നമുക്ക് കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഓരോ ഇതിൽ മടക്കുന്ന സമയത്തും ഓരോ ഭാഗത്തും നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചിക്കനും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ട് ഒന്ന് ലെവലാക്കിയ ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള ഇടാം. അപ്പോൾ ചിക്കൻ ഒന്ന് പൊങ്ങി വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത് ലെവലാക്കി എടുത്ത ശേഷം നമുക്കിത് പോലെ മടക്കിയെടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ക്യാപ്സിക്കം ഇടുന്നുണ്ട്. ക്യാപ്സിക്കത്തിൽ കുറച്ച് കൂടെ ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുണ്ട്. ചീസ് വേണമെന്ന് നിർബന്ധമില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിംഗ് എല്ലാം വെച്ച് ഇത് റെഡി ആയിട്ടുണ്ട്. കാണാൻ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് ചീസൊക്കെ കൂടുതൽ വെച്ചാൽ പുറത്തേക്കെല്ലാം ചീസ് ഒഴുകുന്ന പോലെ അങ്ങനെയെല്ലാം വെക്കാം കേട്ടോ. ഞാനത് ഒരുപാട് ചീസൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് വെറുതെ വയ്ക്കുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്. നമുക്കിതിൽ ഈ ഒരു ഇത് തന്നെ വേണമെന്നില്ല, ഇതുപോലെ തന്നെ വേണമെന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് ചൂടാക്കിയെങ്കിലേ ഒരു റെഡി ആവുള്ളൂ. ഇതുപോലെ നമുക്ക് ബ്രെഡ് കൊണ്ട് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ഫില്ലിംഗ് വെച്ച് നല്ലൊരു സാൻഡ്വിച്ച് നമുക്ക് ബ്രെഡ് കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലും കൂടി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഏത് റെസിപ്പിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം. ഹാനാസ് കിച്ചൺ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.